India Pakistan Videsh Secretary Secretary Church Alpasametragam Dilil Hyderabad House Arambikim, Bhigaravada Mulpadula Vishangal Churchim, Monomas Nishamana, India Pak Nayadandra Church, Narakanada, Virangal Mai, M. Sandosh, Cherno Sandosh, Tarka Vishangal, OK, Ribadunda, Avishangal, Protegicha, Adar Tigaranula, Bhigaravadam, India Virtundu. Pakistan Otera Abishingal, Munno to which Rundi Lokim, Secretary of the Churchill, Dharna Samandichim, Oke Engine Erikin Guidingal, Nepoda Erikim, Churcha Narakan Boganal. Prajish Pak Videshagari Secretary Isas Ahmad Chowderium, Indian Videshagari Secretary S. J. Sankurum Damilula, Nayadandra Charcha, Videshagari Secretary Tala Charcha, Alpa Sametanagadane, Dilile Hyderabad House Cherim, Iri Rajingal Samandachum, Valer Nirnayagaman, Charcha, Karana, Moon Masatin Sheshamana, Iri Rajingludim, Nayadandra Pradinical Tamil, Iteratulla Kurukudikach and Aratuna, January Adivaram, Patango to Bigger Akramam Undai Sesham, Indium Pakistan and Damilula, Ella Charchagal of India, Native Chirino, Secretary Tala Charcha, Tirumanicha, Secretary Tala Charcha Bolum Venda and Vekuna Nilabad Lake, India Tirino, Adinisha Manipol, Munu Masatanisha, Miri Videsakari, Secretary Marandamel, Charcha Nartuna, the Air Stradayamana, Adil Etipum Pradana Petagarium, India Munu to Vekunagarium, Tibra Vadam Daniana, Patango to Bigra Kramamai Bantapeta, Jeshe Momad in the Pangu, Madodapam Dane, Pakistan and Lula, the Bigra Vadical custody, Ledukuna, Ulpada, Garing Lelaricum, India Nilabadarikuna, Adodapam Dane. Pradana Petagarium, Patango to Bigra Kronomai Bandapeta, Pakistan, Pratega, Annuation Sangam, India Liti, Patango to Sambavasala Sandra Sacha, Telibed Punatuim, Annuation and Natuim Chedirno, Idin Annuation of Purogadi, Endana Inulagarium, Victor Makanam, India, Avishapedum, Adesame, Pakistan Agate, Nerte, the Nemuno to Vecha, Karina, Aichel Lundaya, Chilevishim, Pakistan and Nunum, Moon, the Indian Charan Mare custody led the Tunda, Enuluru, Vadam, Pakistan, Bagatunda, Evisham, Iricum, Pakistan, Pradanamayum. Unekuna, Edalum, India, E. Patango to Vishavan, Tibravada case Galil, Pratekichu Pakistan and Adirti Gadana, India, Tibravada, Naratona Garetil, Pakistan, Karsanama, and Nilabada Sigiri Kundila and Lauri Paradi, India Kunda, Pratekichum, E. Tibravadi Akramangalode, Elam, the name Kendram, Malangal, Alojana Kendram, in Pakistan, Anna, in Lada, India, Paradavana, Arubiku in Chetunda, E. Sahiratil, Jesha Momad, Taliban, Maulana, Masood Asaran will put a custody led Kayam, Karsanamaya, Didil, Nadabadi. Sigrikanam, India, Abishapu game Chidu, Enal, Maulana, Masuda Sarandi, Arastin, the Gairatil Polum, Pakistan Kritimatula, Viverangal Kaimara, and Teyar, Itala, Adopam, the Nemate, Chilla, Bigravadigrode, Pak, Kendrigericha, Tivravadi, Akraman of Asutran and Jeda, Bigravadigrode, Viverangal of India, Kaimar, Irno, Yurkadrim, Nadabadi Yedakan, Pakistan, and Teyar, Itala, Adunda, then in the Evishangal Pradanamayam, Churchill, Yernavirim, Idukuda, the Vanija, Megal, Vanija, Kiringalamai, and the Patachilla, Churchill Kudiundagum, and Arian Gadil. Yes, Samson. Jenny Vishayam Sapha Nirti Vechi Charchayanam Enna Avishyappettu CPM Rajya Sabhayil Notice Nalgi Uttarakhand Nechulli Parliament Innum Prakshubdham Aayikkum Vishadamshangalumayi S. Sandosh Cherunnu Sandosh Uttarakhand Vishayam Kazhinja Divasavum Parliament Iru Sabhakaleyum Prakshubdham Aakkiyirunnu Prathipaksham Ithu Vyakthamaya Oru Aayudhamayi Thanne Innum Sabhayil Unnayikkumbol Jenny Vishayathil Ulppede തീർച്ചയായും പ്രജേഷ് ഇന്നലെ ഉത്തരാഖണ്ഡ് വിഷയത്തിൽ അടിയന്തരമായി ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കോൺഗ്രസ് നോട്ടീസ് നൽകിയത് ഇത് കേന്ദ്ര സർക്കാർ തള്ളിയിരുന്നു ഈ വിഷയം ശൂന്യവേളയിലും അവതരിപ്പിക്കപ്പെട്ടു ഇത് പ്രതിപക്ഷ ഭരണപക്ഷ ബെഞ്ചുകൾ തമ്മിലുള്ള ശക്തമായ വാഗ്വാദങ്ങൾക്കിടയാക്കിയെന്നും നാം കണ്ടു ഇന്നും ഇതേ വിഷയം തന്നെയാണ് അടിയന്തര പ്രമേയമായി കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത് വിഷയം ചോദ്യോത്തരവേള നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാണ് ലോക്സഭയിൽ നൽകിയ നോട്ടീസ് പക്ഷേ ലോക് സ്പീക്കർ സുമിത്ര മഹാജൻ ഇന്ന് സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ ഈ ആവശ്യം തള്ളിക്കളയുകയും ചെയ്തു കൂടാതെ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ ഇടയർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് എ സമ്പത്ത് എംപി അടക്കമുള്ളവർ സിപിഎം സിപിഐ അടക്കമുള്ളവർ ജെ എൻ യു വിഷയത്തിൽ വിദ്യാർത്ഥികൾക്കെതിരെ എടുത്ത നടപടി തുടങ്ങിയവ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു പക്ഷേ ഇതെല്ലാം സുമിത്ര മഹാജൻ തള്ളുകയും ചെയ്തു രാജ്യസഭയിലാകട്ടെ അല്പസമയത്തിനകം ചോദ്യോത്തരവേള ആരംഭിക്കുമ്പോൾ പേപ്പറുകൾ സമർപ്പിക്കുകയാണ് അതിനു മുമ്പ് നോമിനേറ്റഡ് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ ഉണ്ടായിരുന്നു മേരികോം സുബ്രഹ്മണ്യസ്വാമി അടക്കമുള്ളവർ സത്യപ്രതിജ്ഞ ചെയ്ത രാജ്യസഭാ അംഗങ്ങളായി അല്പസമയത്തിനകം രാജ്യസഭയിലും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് നടുത്തളത്തിൽ ഇറങ്ങി ഇന്നലെ പ്രസ്കാർഡുകൾ ഉയർത്തിയുള്ള വൻ പ്രതിഷേധമാണ് രാജ്യസഭയിൽ ഉണ്ടായത് അതേ സംഭവം തന്നെ ഇന്നും ഉണ്ടാകും പക്ഷേ കാരണം ഈ വിഷയത്തിൽ കോടതിയുടെ പരിഗണനയിലുള്ളതിനാൽ ചർച്ചയ്ക്കെടുക്കാനാകില്ല എന്ന നിലപാടാണ് ഇതിനെതിരെ സീതാറാം യെച്ചൂരി ഇന്നലെ രംഗത്തെത്തിയിരുന്നു കാരണം ജെ എൻ യു വിഷയം
അടക്കമുള്ളവരുണ്ടായപ്പോൾ അന്ന് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ തന്നെ കേന്ദ്ര സർക്കാർ വിഷയം ചർച്ചയ്ക്കെടുത്തു. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഇതിൽ കാണിക്കുന്നു എന്നാണ് സീതാറാം യെച്ചൂരി ഇന്നലെ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിപക്ഷ അംഗങ്ങൾ ഇക്കാര്യത്തിൽ ഒരു ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട്. ഉത്തരാഖണ്ഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ജനാധിപത്യത്തെ കൊല്ലുകയാണ് എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ ഭരണപക്ഷത്തിന് ഈ സഭാ സമ്മേളനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ദിവസവും മുന്നോട്ട് കൊണ്ടുപോവുക ഏറെ ദുഷ്കരമായിരിക്കും. സന്തോഷ് സർലിംഗാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചി നഗരത്തിലെ പുല്ലേപ്പടിയിൽ 10 വയസ്സുകാരനെ കുത്തിക്കൊന്നു. പുല്ലേപ്പടി സ്വദേശി റിച്ചി ജോണാണ് മരിച്ചത്. റിച്ചിയുടെ കഴുത്തിന് ചുറ്റും കുത്തേറ്റു. അയൽക്കാരനായ പുല്ലേപ്പടി സ്വദേശി അജിത് ദേവസ്യ പോലീസ് പിടിയിലായി. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യം ഉണ്ടായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. വിശദാംശങ്ങളുമായി സലി മുഹമ്മദ് ചേരുന്നു. സലി, ഏറെ വളരെ ദാരുണമായ ഒരു കൊലപാതകം ആ രീതിയിലേക്ക് എത്തുമ്പോൾ മാനസിക അസ്വാസ്ഥ്യം തന്നെയാണോ ഇപ്പോൾ പോലീസ് പ്രതിക്കെതിരെ പറയുന്ന കാര്യം? എന്താണ് പ്രാഥമികമായി പോലീസിന് ലഭിക്കുന്ന വിവരങ്ങൾ? പ്രതീഷ്, സംഭവം എങ്ങനെയാണ്? രാവിലെ ഒരു 7-7:30 നാടിന് നടുക്കിയ അരിങ്കൊല നടന്നത്. വീടിന് തൊട്ടടുത്ത കടയിൽ പോയി പാൽ വാങ്ങി മടങ്ങുകയായിരുന്നു ഈ കൊല്ലപ്പെട്ട 10 വയസ്സുകാരൻ ക്രിസ്റ്റി. ഈ ക്രിസ്റ്റിയുടെ അയൽവാസിയായ അജി കുട്ടിയെ അടുത്തേക്ക് വിളിച്ചു വരുത്തി ചേർത്ത് നിർത്തി കഴുത്തിൽ വലിയ ഒരു കത്തി കൊണ്ട് തുടരെ തുടരെ കുത്തുകയായിരുന്നു എന്നാണ് സാക്ഷികൾ പറഞ്ഞത്. കുട്ടിയുടെ കഴുത്തിൽ ഏതാണ്ട് 17 കുത്തുകൾ ഏറ്റിട്ടുണ്ട്. ആഴത്തുള്ള മുറിവുകളായിരുന്നു. കുത്തേറ്റ് വീണ കുട്ടിയെ കുട്ടിയുടെ മാതാപിതാക്കൾ തന്നെയാണ് ഓടിയെത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ ആശുപത്രിയിൽ എത്തും മുമ്പ് തന്നെ ആ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഈ അജി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിയുടെ അയൽവാസിയാണ്, മാനസിക രോഗിയാണെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നുണ്ട്. പക്ഷെ അയൽവാസികൾ ഒക്കെ പറഞ്ഞത് ഇയാൾ മയക്കുമരുന്നിന് അടിമയാണെന്നും മുമ്പും ഇത്തരം അക്രമ സംഭവങ്ങൾ ഇയാൾ നടത്തിയിട്ടുണ്ട് എന്നുമാണ്. ഇയാൾ സ്വന്തം മാതാപിതാക്കളെ ആക്രമിച്ചത് സംബന്ധിച്ച് തന്നെ മാതാപിതാക്കൾ പോലീസിനോട് പരാതിപ്പെടുകയും പോലീസ് ഇയാളെ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സാ കേന്ദ്രത്തിൽ കൊണ്ടുപോയി ആക്കുകയൊക്കെ ചെയ്തിരുന്നു. തൃശ്ശൂരിൽ അത്തരം ഒരു ചികിത്സയിലായിരുന്നു ഇയാളടുത്ത ഇടവരെ. ഏതാണ്ട് 1.5 മുമ്പാണ് ഈ ചികിത്സ പൂർത്തിയാക്കി മടങ്ങി വന്നത്. ഇന്ന് പക്ഷേ രാവിലെ ഇയാൾ ഈ കുട്ടിയെ വഴിയിൽ വെച്ച് കാണുകയും കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിൽ ആഴത്തിൽ കുത്തുകയുമായിരുന്നു. കുട്ടിയുടെ മൃതദേഹം അല്പം മുമ്പ് സ്വകാര്യ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളാണ് പൂർത്തിയാക്കാനുള്ളത്. പ്രതി അജി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ സിറ്റി പോലീസ് കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും എന്നാണ് സിറ്റി പോലീസ് കമ്മീഷൻ പറഞ്ഞത്. പല സാധ്യതകളുണ്ട്. ഒന്ന്, ഇയാളുടെ മാനസികാരോഗ്യ നില. മറ്റൊന്ന്, ഏതെങ്കിലും തരത്തിൽ മുൻവൈരാഗ്യമുണ്ടോ ഈ അയൽവാസികൾ തമ്മിൽ, തുടങ്ങി എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഏതായാലും പ്രതി ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. സാലിയാണ് വിവരങ്ങൾ നൽകിയത്. ഈ വർഷത്തെ SSLC പരീക്ഷാ ഫലം നാളെ പ്രഖ്യാപിക്കും. രാവിലെ 11 ഫലപ്രഖ്യാപനം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 3 ചേരുന്ന SSLC പരീക്ഷാ ബോർഡ് യോഗം ഫലത്തിന് അന്തിമ അംഗീകാരം നൽകും. മാർച്ച് 9 മുതൽ 23 വരെ നടക്കുന്ന പരീക്ഷയുടെ മൂല്യനിർണ്ണയം 1 April ആരംഭിച്ച് 16 പൂർത്തിയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഫലപ്രഖ്യാപനത്തിലെ പിഴവുകൾ ആവർത്തിക്കാതിരിക്കാനായി മികവുറ്റ സാങ്കേതിക സംവിധാനമാണ് ഇത്തവണ മൂല്യനിർണ്ണയത്തിന് ഉപയോഗിച്ചത്. ആറന്മുള മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് UDF സ്ഥാനാർത്ഥി ശിവദാസൻ നായരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. പത്തനംതിട്ട നഗരസഭയുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനെതിരെ ഇടതുപക്ഷം ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടാണ് ശിവദാസൻ നായർ ആറന്മുളയിൽ പ്രചാരണം നടത്തുന്നത്. പത്തനംതിട്ട നഗരസഭ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് പ്രചാരണ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന്റെ നേർക്കാഴ്ചയാണ്. ഇതിനെതിരെ ഇടതുപക്ഷം ജില്ലാ കളക്ടർക്ക് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. നഗരസഭ ഇത്തരത്തിൽ പരസ്യം വെക്കാൻ ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നും ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടലംഘനത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും കളക്ടർക്ക് നഗരസഭ സെക്രട്ടറി റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. നഗരസഭാ സെക്രട്ടറിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഈ വിഷയത്തിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത് പത്തനംതിട്ട ജില്ലാ കളക്ടറാണ്. അതേസമയം ആറന്മുള മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള വീണാ ജോർജിന്റെ പ്രചരണ ബോർഡുകൾ കഴിഞ്ഞ ദിവസം രാത്രിയോടെ സമൂഹവിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട. വയനാട്ടിൽ ഇത്തവണ തീപാറും പോരാട്ടമാണ്. ന്യൂനപക്ഷ വോട്ടുകളും അടിയൊഴുക്കുകളും പ്രവചനങ്ങളെ നിഷ്പ്രഭമാക്കുന്ന മണ്ഡലത്തിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച പോരാട്ടങ്ങളിലൊന്നാണ് നടക്കുക എന്നത് ഉറപ്പാണ്.
ജില്ലാ ആസ്ഥാനത്ത് ഇത്തവണ തീപാറുന്ന പോരാട്ടമാണ്. മണ്ഡലം തിരിച്ചുപിടിക്കുവാനുള്ള തീവ്ര ശ്രമത്തിലാണ് LDF. കർഷക ആദിവാസി സമരങ്ങളിലും വികസന പ്രക്ഷോഭങ്ങളിലും നായകനായ CK ശശീന്ദ്രനാണ് LDFനായി രംഗത്തിറങ്ങുന്നത്. സിറ്റിംഗ് MLA MV ശ്രേയാംസ്കുമാർ തന്നെയാണ് മറുഭാഗത്ത്. BJP രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ ജില്ലാ പ്രസിഡന്റ് K സദാനന്ദനെയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡലപരിധിയിലെ 10 പഞ്ചായത്തുകളിൽ 8 ഭരണം നേടാനായതിന്റെ ആത്മവിശ്വാസമാണ് LDFന്. പൊതുവെ ജനങ്ങൾക്കിടയിൽ നല്ല സ്വീകാര്യതയും ഇടതുപക്ഷ ജനാധിപത്യ മണിക്ക് അനുകൂലമായിട്ടുള്ള അഭിപ്രായങ്ങളും നല്ല രീതിയിൽ മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നിലനിൽക്കുന്നു എന്നുള്ളതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് വലിയ പ്രയോജനം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തവണയും UDFനൊപ്പം വിജയം ആവർത്തിക്കാനാകുമെന്നാണ് MV ശ്രേയാംസ്കുമാർ പ്രതീക്ഷിക്കുന്നത്. വികസനം തന്നെ പ്രധാന പ്രചാരണ വിഷയമാക്കിയുള്ള രണ്ടാംഘട്ട പ്രവർത്തനങ്ങളിലേക്ക് അദ്ദേഹവും കടന്നുകഴിഞ്ഞു. ആത്മവിശ്വാസം തന്നെയാണ്, കാരണം ജനങ്ങളുടെ പ്രതികരണം വളരെ പോസിറ്റീവാണ്. തോട്ടം മേഖലയിൽ പോയപ്പോൾ വളരെ നല്ല പ്രതികരണം കിട്ടിയത്. BJP സ്ഥാനാർത്ഥി K സദാനന്ദൻ ആദ്യഘട്ട പ്രചാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ വർധനമാണ് BJP പ്രതീക്ഷ. BDJS പോലെയുള്ള ശക്തികൾക്കൊക്കെ എല്ലാ സ്ഥലത്തും അത്യാവശ്യം ശക്തിയുള്ളതാണ്. മറ്റ് മേഖലകളിൽ PC തോമസിന്റെ പാർട്ടിക്കും അതുപോലെ തന്നെ മറ്റു പാർട്ടികളൊക്കെ ചെറിയ കക്ഷികളാണെങ്കിലും അവരുടെയൊക്കെ യോജിപ്പ് എന്ന നിലയ്ക്ക്, ഒരു മുന്നണി എന്ന നിലയ്ക്ക് വളരെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകമായിട്ട് അതിനെ കാണുന്നത്. തോട്ടമേഖല പ്രധാനമായും മണ്ഡലത്തിലെ വിധി നിർണ്ണയിക്കുന്ന ഘടകങ്ങളിലൊന്നാണ്. LDFന്റെ വിജയപ്രതീക്ഷകളും തോട്ടമേഖലയെ കൂടി മുൻനിർത്തിയുള്ളതാണ്. മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്കു വേണ്ടിയുള്ള വികസന പ്രക്ഷോഭങ്ങൾ, വന്യമൃഗശല്യത്തിനെതിരെയുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ എന്നിവയിലെല്ലാം അടുത്തകാലത്ത് സമാനതകളില്ലാത്ത സമരമാണ് ജില്ലയിലുണ്ടായത്. ഇതെല്ലാം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് ഗുണം ചെയ്തിരുന്നു. ഇത്തരത്തിൽ മണ്ഡലത്തിൽ വീശിയടിച്ച ഇടതുകാറ്റ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതു പ്രവർത്തകർ. വികസന തുടർച്ച പ്രധാന വിഷയമാക്കിയാണ് MV ശ്രേയാംസ്കുമാർ പ്രചാരണ രംഗത്ത് സജീവമാകുന്നത്. റോഡ്, കുടിവെള്ള പദ്ധതികൾ, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനങ്ങളിൽ എന്നിവയിൽ ചെലവഴിച്ച കോടികളുടെ കണക്കുകൾ നിരത്തിയുമാണ് UDFന്റെ പ്രചാരണ പരിപാടികൾ കൊഴുക്കുന്നത്. ന്യൂനപക്ഷ വോട്ടുകളും അടിയൊഴുക്കുകളും പ്രവചനങ്ങൾ നിഷ്പ്രഭമാകുന്ന മണ്ഡലത്തിൽ സംസ്ഥാനത്ത് തന്നെ മികച്ച പോരാട്ടങ്ങളിൽ ഒന്നാണ് നടക്കുകയെന്ന കാര്യത്തിൽ സംശയമില്ല. വയനാട്ടിൽ നിന്നും അനൂപ് കയാർ. കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിച്ച ഉപതെരഞ്ഞെടുപ്പ് നടന്ന അരുവിക്കര നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടെ ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ തികഞ്ഞ വിജയ പ്രതീക്ഷയിലാണ്. അരുവിക്കര മണ്ഡലം തിരികെ പിടിക്കാനായി LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് AA റഷീദും തുടർ വിജയത്തിനായി UDF സ്ഥാനാർത്ഥി ശബരിനാഥും മണ്ഡലത്തിൽ തീപാറും പോരാട്ടം തുടങ്ങിയതോടെ വിജയപരാജയവും പ്രവചനാതീതമാണ്. ഉപതെരഞ്ഞെടുപ്പിലൂടെ രാഷ്ട്രീയ കേരളത്തിൽ ഏറെ ചർച്ചാവിഷയമായ ഒരു മണ്ഡലമാണ് അരുവിക്കര നിയോജക മണ്ഡലം. ഇക്കുറി തെരഞ്ഞെടുപ്പിൽ 3 മുന്നണികളുടെയും സ്ഥാനാർത്ഥികൾ ശക്തന്മാരാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നതോടെ ഇനിയുള്ള ദിനങ്ങൾ വോട്ടുറപ്പിക്കലിന്റേതായി മാറ്റുകയാണ് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് AA റഷീദ്. LDFന് മുൻതൂക്കമുള്ള പഞ്ചായത്തുകളിൽ ഇതിനോടകം തന്നെ അഡ്വക്കേറ്റ് AA റഷീദ് വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. മറ്റു പഞ്ചായത്തുകളിലും LDFന് അനുകൂലമായ നിലപാടുകൾ വോട്ടർമാർ സ്വീകരിക്കുമെന്നും AA റഷീദ് പറയുന്നു. ആദിവാസികളുടെ ചികിത്സാ സൗകര്യം, അവരുടെ മേഖലയിലെ കുടിവെള്ളം, വൈദ്യുതി, യാത്ര, ഇതെല്ലാം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് ഈ മേഖലകളിൽ സന്ദർശിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. അതിൻ്റെ ശക്തിയായ പ്രതിഷേധം വോട്ടിംഗ് രൂപത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വരുമെന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ മണ്ഡലത്തിൽ തുടർ വികസനം എന്ന പ്രഖ്യാപനവുമായി വോട്ടർമാരെ കാണുന്ന UDF സ്ഥാനാർത്ഥി KS ശബരിനാഥൻ തുടർ വിജയ പ്രതീക്ഷയിലാണ്. 8 മുമ്പ് ഇതേ പറണ്ടോട് ജംഗ്ഷനിൽ വന്ന് കിട്ടിയ സ്വീകാര്യത ഒരു പക്ഷേ അതിനേക്കാളും കൂടുതൽ സ്വീകാര്യത ഇപ്പോൾ രണ്ടാം തവണ വരുമ്പോൾ ലഭിക്കുന്നുണ്ടെന്നാണ് എൻ്റെ പേഴ്സണലായിട്ട്. നമുക്ക് ഓരോ വീട്ടിലും ചെല്ലുമ്പോഴും ഓരോ ജംഗ്ഷനിൽ ചെല്ലുമ്പോഴൊരു ഒരു കണക്റ്റ് കിട്ടുമല്ലോ, നമുക്ക് അറിയാൻ പറ്റുമല്ലോ ആ ഒരു സ്പന്ദനം, നന്നായിട്ട് പോകുന്നുണ്ട്. അതേസമയം മണ്ഡലത്തിൽ കൂടുതൽ വോട്ടുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ പ്രചരണ രംഗത്ത് BJP സ്ഥാനാർത്ഥി രാജസേനനും സജീവമാണ്. അരുവിക്കര നിയോജക മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം റോഡുകളുടെയും അവസ്ഥ ഇപ്പോഴും പരിതാപകരം തന്നെ. ഏതായാലും ഇക്കുറി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതിൻ്റെയൊക്കെ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും. ഓരോ സ്ഥാനാർത്ഥിക്കും വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം നേടണമെങ്കിൽ വിയർപ്പൊഴുക്കാതെ പറ്റുകയില്ല. മണ്ഡലം തിരിച്ചുപിടിക്കാനുള്ള വാശിയേറി പ്രവർത്തനവുമായി തന്നെയാണ് LDF സ്ഥാനാർത്ഥി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വിജയവും പ്രവചന അതീതമാണ്. ക്യാമറാമാൻ ദേവദത്തിനൊപ്പം സുനിൽ അരുമാൻ.
പീപ്പിൾ ടിവിയുടെ പ്രത്യേക തെരഞ്ഞെടുപ്പ് പരിപാടി പടക്കളം. കണ്ണൂരിൽ നടത്തിയ ചർച്ചയിൽ വികസനവും അഴിമതിയുമായിരുന്നു പ്രധാന വിഷയങ്ങൾ. സ്ത്രീകൾ അടക്കമുള്ളവരുടെ സാന്നിധ്യം കൊണ്ട് സദസ്സും സജീവമായിരുന്നു. പടക്കളം ഇന്ന് രാത്രി 9 പീപ്പിൾ ടിവിയിൽ സംപ്രേഷണം ചെയ്യും. കണ്ണൂരിൽ എം വി നികേഷ് കുമാറിന്റെയും കെ എം ഷാജിയുടെയും പടക്കളത്തിലാണ് പീപ്പിൾ ടിവിയുടെ രാഷ്ട്രീയ പൊതുചർച്ചാ വേദി ഒരുങ്ങിയത്. കോൺഗ്രസ് വിമത സ്ഥാനാർത്ഥി പി കെ രാഗേഷും ബി ജെ പി സ്ഥാനാർത്ഥി കേശവിനും യു ഡി എഫ് പ്രതിനിധി മുഹമ്മദ് ഫൈസലും എൽ ഡി എഫ് പ്രതിനിധി എം പ്രകാശൻ മാസ്റ്ററും പടക്കളത്തിൽ പങ്കാളികളായി. ചർച്ച ആരംഭിച്ചതോടെ രാഷ്ട്രീയ ചർച്ചാവേദിക്കുള്ള പടക്കളം ഒരുങ്ങി. വികസനവും അഴിമതിയുമായിരുന്നു ചർച്ചയിൽ മുന്നിട്ടു നിന്നത്. വികസന നായകൻ എന്ന് പറയുന്ന കെ എം ഷാജിയുടെ വികസനത്തിന്റെ ഫലമായാണ് ഇവിടെ 3 സംസാരിക്കേണ്ടതിന് പകരം ഞാൻ 4 ഇവിടെ നിൽക്കേണ്ടി വന്നത്. വിലക്കയറ്റവും പിൻവാതിൽ നിയമനങ്ങളും സാധാരണക്കാരന്റെ പൊതുജീവിതത്തെ ബാധിക്കുന്ന ചോദ്യങ്ങളുമായി സ്ത്രീകളും രംഗത്തെത്തി. യൂണിവേഴ്സിറ്റിയിൽ വരെ പിൻവാതിൽ നിയമനം നടന്നിട്ടുള്ളതിന്റെ ഏറ്റവും വലിയ പ്രതിഷേധങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ പിന്തുണച്ചും പിന്തള്ളിയും പടക്കളത്തിലെത്തിയ സദസ്സും സജീവമായി. കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ എല്ലാ ആവേശവും ഇടയ്ക്കൊക്കെ അസഹിഷ്ണുതകളും പ്രതിഫലിച്ച പടക്കളം ഇന്നു രാത്രി 9 മുതൽ പീപ്പിൾ ടിവിയിൽ കാണാം. ന്യൂസ് ബ്യൂറോ കണ്ണൂർ. കേരളത്തിൽ അനുഭവപ്പെടുന്ന കൊടും ചൂട് വരും ദിവസങ്ങളിലും തുടരും. അടുത്ത 2 താപനില കൂടുതലായിരിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. എൽനിനോ പ്രതിഭാസമാണ് സംസ്ഥാനത്ത് ചൂട് കൂടാൻ കാരണം. സംസ്ഥാനത്ത് ഈ വർഷം ആദ്യം മുതൽ തുടങ്ങിയ വൻചൂട് അനുദിനം വർദ്ധിച്ച് ഇപ്പോഴും ശമനമില്ലാതെ തുടരുകയാണ്. എൽനിനോ പ്രതിഭാസമാണ് ചൂട് കൂടാൻ കാരണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ കെ സന്തോഷ് പറയുന്നു. പസഫിക് സമുദ്രത്തിലെ അസാധാരണമായ താപനമാണ് എൽനിനോ. ഇതുമൂലം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് വരണ്ട കാറ്റാണ് എത്തിച്ചേരുന്നത്. ഈ വരണ്ട കാറ്റ് മൂലം മഴ കുറയുന്നു. മഴ നന്നായിട്ട് കുറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് താപനില ഇത്രയധികം ഉയരുന്നത്. ഇപ്പോൾ തന്നെ 56% മഴ കുറവാണ്. മെയ് ആദ്യവാരത്തിന് ശേഷമേ വേനൽ മഴയും ശക്തമാകാൻ സാധ്യതയുള്ളൂ. അതുവരെ ഒറ്റപ്പെട്ട മഴ ലഭിച്ചേക്കും. കർണാടകയിൽ നിന്നും വീശുന്ന വരണ്ട കാറ്റിനെ തുടർന്ന് മേഘങ്ങൾ കുറയുന്നതും വേനൽ മഴ കുറയാൻ കാരണമാകുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ട്. തീരത്തിന് സമാന്തരമായി വീശുന്ന ഈ വരണ്ട കാറ്റാണ് കടലിൽ നിന്നും തണുത്ത കാറ്റ് കരയിലേക്ക് എത്തുന്നതിന് വിഘാതമാവുന്നത്. കേരളത്തിൽ ചൂട് കൂടുന്നതിന് ഇതും ഒരു കാരണമാണ്. ദീർഘകാല ശരാശരിയിൽ നിന്ന് 3 വരെ കൂടുതലാണ് ഇപ്പോൾ അനുഭവപ്പെടുന്ന ചൂട്. പാലക്കാട് ഇക്കഴിഞ്ഞ 20 ഈ സീസണിലെ ഏറ്റവും കൂടിയ ചൂട് രേഖപ്പെടുത്തിയത്. 41.1 കണ്ണൂർ കോഴിക്കോട് ജില്ലകളിൽ 39 കൂടിയ ചൂട്. തെക്കൻ ജില്ലകളിൽ നിലവിൽ താരതമ്യേന ചൂട് കുറവാണെങ്കിലും ഇനിയും ചൂട് കൂടിയേക്കും. അതായത് നഗര ഗ്രാമ ദേശവ്യത്യാസമില്ലാതെ വരും ദിനങ്ങളിലും കേരളം കൊടും ചൂടിൽ വലയും. ജിതിൻ ചന്ദ്രൻ, തിരുവനന്തപുരം. ജെ എൻ യു വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ ബഹളം. വിശദാംശങ്ങൾ സന്തോഷ് സർലിംഗ് നൽകും. സന്തോഷ്, രാജ്യസഭയിൽ പ്രതിപക്ഷം ഈ വിഷയം ആയുധമാക്കുന്നു. എത്രത്തോളം പ്രതിഷേധമാണ് രാജ്യസഭയിൽ ഉണ്ടാകുന്നത്? പ്രതീക്ഷ ഡി രാജയാണ് ജെ എൻ യു വിഷയം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ന് നോട്ടീസ് നൽകിയത്. ഇത് കേന്ദ്ര ഭരണപക്ഷം എതിർത്തു. കാരണം സ്വയംഭരണ അവകാശമുള്ള സർവകലാശാല അതിന്റെ വിദ്യാർത്ഥികൾക്കെതിരെ ഇരിക്കുന്ന ചട്ട നടപടിക്രമങ്ങൾ എങ്ങനെ പാർലമെന്റ് ചർച്ച ചെയ്യുമെന്നായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. ഇതിനെ തുടർന്ന് സ്പീക്കർ ഈ അടിയന്തര പ്രമേയത്തിലുള്ള നോട്ടീസ് തള്ളുകയും ചെയ്തു. ഇത് ഏറെ ബഹളത്തിനാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഇടയാക്കിയിരിക്കുന്നത്. സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് കാഴ്ചക്കാരായി ഇക്കാര്യത്തിൽ പാർലമെന്റിന് നോക്കി നിൽക്കാനാവുകയില്ല. വിദ്യാർത്ഥികൾക്കെതിരെയുള്ള ഈ നടപടിക്ക് പിന്നിൽ എച്ച് ആർ ഡി മിനിസ്റ്റർ തന്നെയുണ്ട് എന്നും പറഞ്ഞു. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് രാജ്യസഭയിൽ നിന്നാണ് സന്തോഷ് വിവരം നൽകിയത്. കള്ളുചെത്ത് തൊഴിലിടയിലും വിഷരഹിത പച്ചക്കറി ഉൽപ്പാദനത്തിലൂടെ നാടിന് മാതൃകയാവുകയാണ് കൊളച്ചേരി പഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ. കള്ളുചെത്ത് പ്രതിസന്ധി നേരിട്ടപ്പോഴാണ് ഇവർ പച്ചക്കറി കൃഷി എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. കള്ളുചെത്ത് വ്യവസായം പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ് വിഷരഹിത പച്ചക്കറി കൃഷി എന്ന ആശയവുമായി ഇവർ രംഗത്ത് വരുന്നത്. കൊളച്ചേരി പഞ്ചായത്തിലെ നണിയൂർ വയലിൽ 2 ഭൂമിയിൽ ബാബുവിൻ്റെയും ജനാർദ്ദനന്റെയും മോഹനന്റെയും പത്മനാഭന്റെയും വിയർപ്പിൽ വിളഞ്ഞത് നാടിനാകെ ഗുണം ചെയ്യുന്ന വിഷരഹിത പച്ചക്കറിയാണ്. പരിസരത്തുനിന്നുള്ളവരെ നല്ല സഹകരണമുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പം
ഇത് ചെയ്ത അന്ന് മുതലേ ആൾക്കാർ ചോദിക്കും, ആയ എന്തെന്നാ എന്തെങ്കിലും ആയോ, ചീരിയായോ, വണ്ടിയായോ, കയ്പിയായോ, താലുവരിയായോ, ഇന്നും ചോദിച്ചു വെള്ളമെടുപ്പുണ്ടേ. അപ്പൊ ഈ സ്ഥലത്ത് വന്നിട്ട് ആൾക്കാർ ഇഷ്ടമാതിരി വേണിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ നോക്കിയിട്ട് മറ്റുള്ള മാർക്കറ്റ് അന്വേഷിച്ച് കൊണ്ടു കൊടുക്കുന്നുണ്ട്. വെണ്ട, തക്കാളി, ചീര, പാവയ്ക്ക, പടവലം എന്നിങ്ങനെ വിളവെടുത്ത പച്ചക്കറിക്കെല്ലാം ആവശ്യക്കാർ ഏറെ. കൃഷി സാമ്പത്തിക ലാഭം എന്നതിനപ്പുറം നാടിന്റെ നന്മയിൽ പങ്കാളികളാവാനായതിന്റെ സംതൃപ്തി കൂടിയുണ്ട് ഇന്നിവർക്ക്. ന്യൂസ് ബ്യൂറോ കണ്ണൂർ.